ബിങ്കോടെ മാഡ് ആംഗിൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താ മിസ്റ്ററി ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞത് ഒരു തേങ്ങ ഞങ്ങൾക്ക് കിട്ടിയില്ല, അത് വേറൊരു കാര്യം. അപ്പം ഞങ്ങളിത് ഒരു ചലഞ്ച് ചെയ്യാനായിട്ട് പോവാം. ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഈ പൊടിയുള്ള സാധനമൊക്കെ തിന്നണം, ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് ശരി എക്സ്പ്രഷൻ നാക്കി കുറച്ചു നേരം വെക്കണം. ആ കുറച്ചു നേരം വെച്ചിട്ട് ചുണ്ടൊക്കെ പറയുന്നു. നാക്കി വെക്കുമ്പോ തരുതിരിപ്പുണ്ട് ഈ സാധനം കുറേ നേരം കണ്ടോ തിന്ന്. വിദ്യ ഇതിക്ക് ഇപ്പഴും എക്സ്പ്രഷൻ ഇല്ല, അവള് പുറത്തോട്ട് കളഞ്ഞു. വലുത് മീറനാഥിനെ കൊടുക്കാൻ പോണം. മീറ കണ്ണിക്കൂടൊക്കെ വെള്ളം വരുന്നു. ക്യാമറ ഓഫ് ചെയ്യണീന്നാ പറയുന്നത്. നദിയിൽ നിർത്തുന്നു ഇവിടെ പുളി കണ്ടൊരുമാതിരി